പ്രിയമുള്ളവരെ, ഞങ്ങളുടെ വിദ്യാലയത്തിലെ 3ാം ക്ലാസ്സിലെ കീർത്തൻ റോസ് വാട്ടർ എങ്ങനെ ഉണ്ടാക്കുന്നുവെന്ന് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നു. എല്ലാവരും ഈ വീഡിയോ കാണുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് റോസ് വാട്ടർ ഉണ്ടാക്കിയാലോ? അതിനായി നമുക്ക് ഇതുപോലുള്ള റെഡ് റോസിന്റെ ഇതളുകൾ എടുത്ത് അരമണിക്കൂർ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞു, നമുക്കിതൊന്ന് തുറന്നു നോക്കാം. നോക്കൂ, നമ്മുടെ റോസ് വാട്ടർ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചു മാറ്റാം. നോക്കൂ കൂട്ടുകാരെ, നമ്മുടെ റോസ് വാട്ടർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.